വെൽക്കം ടു ഷാ ഫോക്കസ്. റമദാൻ ആഗതമായതോടെ നമ്മുടെ ഭക്ഷണക്രമം പാടെ മാറിയിരിക്കുകയാണല്ലോ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അന്നപാനീയങ്ങൾ പൂർണ്ണമായും വെടിയുന്ന നാം സൂര്യാസ്തമയത്തിന് ശേഷം മാത്രമാണ് ഭക്ഷണം കഴിക്കുന്നത്. ഇതര മതസ്ഥർക്കും പല രീതികളിലുള്ള വ്രതാനുഷ്ഠാനങ്ങളുണ്ട്. പലതരം മനുഷ്യർ, അവർ പലതരം ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, എണ്ണയടങ്ങിയ ഭക്ഷണങ്ങളോട് ഏറെ പ്രിയമുള്ളവർ, മാംസ വിഭവങ്ങളെ പ്രിയം വെക്കുന്നവർ, ശീതളപാനീയങ്ങളെ കൂടുതലായി ഇഷ്ടപ്പെടുന്ന വേറെ ചിലർ. വ്രതകാലത്ത് സംഭവിക്കുന്ന ഈ ഭക്ഷണമാറ്റം എല്ലാവരുടെയും ശരീരം ഒരുപോലെയല്ല സ്വീകരിക്കുന്നത്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ഭക്ഷണക്രമം വല്ലാതെയൊന്നും മാറേണ്ടതില്ല. കഴിവതും ലളിതമായ ഭക്ഷണ വിഭവങ്ങളാണ് നോമ്പുതുറ അത്താഴവേളകളിൽ നാം സ്വീകരിക്കേണ്ടത്. ശരീരത്തിന്റെ സ്വാഭാവിക തൂക്കം നിലനിർത്തുന്ന തരത്തിലുള്ളതായിരിക്കണം നമ്മുടെ ഭക്ഷണ രീതി. ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം മണിക്കൂറുകളോളം എത്താതിരുന്നാൽ സാവധാനം ദഹിക്കുന്ന ഭക്ഷണത്തിന് പകരം വേഗം ദഹിക്കുന്ന നാരുകളടങ്ങിയ ഭക്ഷണമാണ് നാം കഴിക്കേണ്ടത്. 3 മുതൽ 4 മണിക്കൂർ കൊണ്ട് ഇത്തരം ഭക്ഷണങ്ങൾ ദഹിക്കുമ്പോൾ സാവധാനം ദഹിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാൻ 8 മണിക്കൂർ എടുക്കും. വേഗത്തിൽ ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ ചിലതാണ് ബാർലി, ഗോതമ്പ്, ബീൻസ് പോലുള്ള പയറും ധാന്യവർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഭക്ഷണ പദാർത്ഥത്തിൽ ഉൾപ്പെടുത്താം. എന്നാൽ സാവധാനം ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് ഉദാഹരണങ്ങളാണ് ഇറച്ചി, പഞ്ചസാര, മൈദ പോലുള്ളവ. റമദാനിലെ ഭക്ഷണ രീതി സന്തുലിതമായിരിക്കണം. വൈവിധ്യമാർന്ന എല്ലാതരം ഭക്ഷണവും നമ്മുടെ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തണം. പഴവർഗ്ഗങ്ങളും ഇറച്ചിയും മത്സ്യവും ധാന്യവും പാലുൽപ്പന്നങ്ങളും തുടങ്ങി എല്ലാ ഇനം ഭക്ഷണങ്ങളും അവയുടെ ക്രമം അനുസരിച്ച് കഴിക്കുന്നതാണ് ഉത്തമം. നമുക്ക് ഏറെ പ്രിയപ്പെട്ട പൊരി അഥവാ എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ പരമാവധി കുറയ്ക്കുന്നതാണ് റമദാൻ കാലത്ത് നല്ലത്. ഇവ അമിതമായി ആഹരിക്കുന്നത് ദഹനക്കേട്, നെഞ്ചരിച്ച്, തൂക്കവ്യതിയാനം ഇവയ്ക്ക് കാരണമാകുന്നു. ദൈവത്തിലേക്ക് അടുത്ത് ദാനധർമ്മങ്ങളിൽ മുഴുകി ആരോഗ്യപൂർണമായ ജീവിതം നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. Subscribe now and press the bell icon. Never miss an update.